ഇനിയൊന്നുമില്ല അത്രേ ഉള്ളൂ. എന്താ കഴിഞ്ഞു. അതെ കുട്ടി ശബ്ദം ഉണ്ടാക്കൂ. പിന്നെ എന്ത് ശബ്ദം? ആവശ്യം പറഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കാം. പറഞ്ഞ പോലെ കൂടെ ഇരിക്കണം കേട്ടാ. പറയുമ്പോ നമ്മൾ പറയുന്നത് ചെയ്യണം. അല്ല കുട്ടി, ഞാൻ പറയട്ടെ, ഈ റെയ്നയുടെ ശബ്ദമില്ലേ അത് കുട്ടി കറക്റ്റ് ആയിട്ട് ചെയ്യൂന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. അതൊന്ന് കേക്കാൻ പറ്റുമോ? ഞാൻ ചേംബറിന് ഉണ്ടാക്കാൻ കേക്കണോ? കേക്കട്ടെ ചേമ്പറിന്റെ ശബ്ദം കേക്കട്ടെ ആദ്യം. ഞാൻ മറന്നുപോയി. ഇല്ലല്ലോ ഒന്ന് കേക്കട്ടെ. ചേംബറിന്റെ അൾട്ട് എടുക്കുമ്പോൾ ഡയലോഗ് ഉണ്ടല്ലോ. അൾട്ട് എടുക്കുവാ. If you want to play, let's play. ഇത് രാത്രി റോഡിൽ നിന്ന് പറഞ്ഞ ഡയലോഗ്. If you want to play, let's play. ബാബു ഇത് ഓർത്ത് വെച്ചിരുന്നോട്ടെ എന്തെങ്കിലും പറയാൻ വേണ്ടി. എന്റെ അമ്മച്ചി ഇജാതിയൊക്കെ കുട്ടി അതൊന്ന് കേക്കാൻ പറ്റുമോ? അതൊന്ന് ഇമിറ്റേറ്റ് ചെയ്ത് നമ്മളൊന്ന് കേക്കാനുള്ള ഒന്നൂടെ. എന്റെ പള്ളി വേറെ ഇനിയുണ്ട്. എന്റെ പൊന്നെ വിഷയം കേട്ടാ, വിഷയമാണ്. ഓ ഒരു രക്ഷയില്ല വിഷയം. ഒന്നൂടെ വേറെ ഒരെണ്ണോടുണ്ടല്ലോ റൈനയുടെ. ഓ എന്റെ മോനെ വിഷയം. നമ്പർ വാങ്ങിയേ. വിഷയണ്ടല്ലേ ഞാൻ കൂടെ കൂട്ടിയത്. എന്റെ പൊന്നെ എന്തായാലും പരിചയപ്പെടുത്തരണം. ഞാനും പറഞ്ഞല്ലോ ഡെയിനോട് പരിചയപ്പെട്ടവരാണ്. അതെ സിംഗിളാണ് ഏട്ടാ. എനിക്കിപ്പോ അതല്ലേ പറ്റുന്നുള്ളൂ.